ഹായ് ഫ്രണ്ട്സ്, ദിസ് ഈസ് പ്രിയ. ഗോൾഡൻ ലൈഫിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരു സിമ്പിൾ റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് മുമ്പ് പുതിയതായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ വെൽക്കം ടു മൈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് ഈ റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മൾ സ്പൈസി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ആദ്യം ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കാം, നിങ്ങൾക്ക് താല്പര്യം ഏതാണോ അത് ആഡ് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 സവോള നീളത്തിൽ അരിഞ്ഞിട്ട് ചേർത്തിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത്, 1 ഇഞ്ച് നീളത്തിൽ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഇതെല്ലാം കൂടി ചേർത്തിട്ട് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കണം. സവോള വഴറ്റി വരാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്തിട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇതിനൊന്ന് വഴറ്റിയിട്ട് എടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് മാത്രം വഴറ്റിയാൽ മതി, ഹൈ ഫ്ലെയിമിൽ ഇടരുത്. സവോളയെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ടിയിട്ട് വന്നു. ഇനി നമുക്ക് ഇതിലേക്ക് മസാലകളെല്ലാം ആഡ് ചെയ്തിട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഞാൻ അധികം ചേർക്കുന്നില്ല, നിങ്ങൾക്ക് അതിന് ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ അല്ലാതെയുള്ള സ്പൈസിയാണ് കൂടുതലാക്കാൻ പോകുന്നത്. 2.5 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ അളവിൽ തന്നെ ചിക്കൻ മസാല. ഇത്രയും മതിയാവും. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് എടുക്കുക. ഇപ്പൊ നമ്മുടെ മസാലയെല്ലാം നന്നായിട്ട് മൂത്തിട്ട് വന്നു. ഇനി ഇതിലേക്ക് 1/2 കിലോ ചിക്കൻ ചേർത്തിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒട്ടും വെള്ളം നിങ്ങൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പാടില്ല. ഇപ്പൊ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതിനെ അടച്ചു വെച്ചിട്ടൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക ആദ്യം. ഇപ്പൊ നമ്മുടെ ചിക്കൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർത്തിട്ട് കൊടുക്കുക. നെയ്യ് അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരം ബട്ടർ വേണമെങ്കിൽ യൂസ് ചെയ്യുക. ഇനി ഇതിനകത്തിട്ട് ഈ ചിക്കൻ ഒന്നും കൂടി ഒന്ന് വഴറ്റിയിട്ട് എടുക്കുക. അപ്പോൾ നല്ല സ്പൈസി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണ്ടി മറക്കരുത്. അതിനോടൊപ്പം നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തായിട്ട് കുഞ്ഞു ബെല്ലൈക്കൺ കൂടി വരും, അതൊന്ന് എനേബിൾ ചെയ്തേക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. മറ്റൊരു എപ്പിസോഡിലൂടെ വീണ്ടും കാണാം. ബൈ.